കഴിഞ്ഞ രണ്ട് ദിവസവും നടന്നു വന്ന ജാഥ വളരെയേറെ ശ്രദ്ധേയമായ രീതിയിൽ ജനങ്ങളുടെ പിന്തുണ ആർജിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അനുഭവം. നമുക്ക് ഒരു പൊതുബോധം ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്കും പ്രത്യേകിച്ച് വർഗീയ നിലപാടുകൾ സാമ്പത്തികമായ പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക സമീപനങ്ങൾ ഇതെല്ലാം ഒരു പൊതുബോധമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നല്ല ഒരു പ്രചാരവേല തന്നെയാണ് ഈ ജാഥ ജനങ്ങളുമായി സംവേദിക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് ഞങ്ങൾ കാണുന്നു. ജമാഅത്ത് ഇസ്ലാമും അതുപോലെ തന്നെ ആർ എസ് എസും ചേർന്നുള്ള ചർച്ച ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സദാവ് പിണറായി വിജയൻ തന്നെ വ്യക്തമായൊരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ തീർച്ചയായും കേരളത്തിൽ ഉയർന്നു വന്ന ഈ ചർച്ച അതൊരു ഗൗരവമുള്ള പ്രശ്നമാണ് എന്ന് കോൺഗ്രസിനോ അങ്ങനെ ഗൗരവമുള്ള പ്രശ്നമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ലീഗിനോ ബി ജെ പിക്ക് തന്നെയോ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കാതെ രീതിയിലുള്ള സങ്കീർണത അതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. മുസ്ലിം സമുദായം അതിൻ്റെ വിവിധ ശാഖകൾ ഇത്തരത്തിലുള്ള നിലപാടിനോട് കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ശരിയായിരുന്നു എന്നാണ്, ജാഥ ഉദ്ഘാടനത്തിൻ്റെ വേദിയിൽ ചൂണ്ടിക്കാണിച്ച കാര്യം ശരിയായിരുന്നു എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നമ്മൾ കണ്ണൂരിൽ നടത്തിയിട്ടുള്ള നിരവധി യോഗങ്ങളുണ്ട്, സർവകക്ഷി യോഗങ്ങളുണ്ട്, ഉഭയകക്ഷി യോഗങ്ങളുണ്ട്. ആ ഉഭയകക്ഷി യോഗങ്ങളും സർവകക്ഷി യോഗങ്ങളും എല്ലാം എന്താ ഉദ്ദേശിച്ചത്? ഒരേ ഒരു കാര്യം, അത് കണ്ണൂർ ജില്ലയിലും കേരളത്തിലും സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഫലപ്രദമായി രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും തമ്മിലുള്ള ഇടപെടൽ ഉണ്ടാകുക എന്നാണ്. അതിൽ പിന്നെ വേറെ രഹസ്യത്തിൻ്റെ ഒരു പ്രശ്നമേ വരുന്നില്ല. ഇത് ഇതിൽ അതുകൊണ്ട് രഹസ്യമായൊരു യോഗം ചേർന്നിട്ടില്ല, രഹസ്യമായൊരു യോഗത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അതാ പറഞ്ഞത്, നിഷേധിച്ചിട്ടില്ല, ആരും നിഷേധിച്ചില്ല, ഞാൻ അന്നും നിഷേധിച്ചില്ല, ഇന്നും നിഷേധിക്കുന്നില്ല, നാളെയും നിഷേധിക്കൂല. കാരണം ഇത് പരസ്യമായ യോഗങ്ങളാണ് നടന്നത്. യഥാർത്ഥത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ചേർന്ന യോഗമുണ്ട്, ഉഭയകക്ഷി ചർച്ച നടത്തിയിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. ഇത് രണ്ടും എന്തിനാണ് രഹസ്യമായി വെക്കേണ്ട കാര്യം? ഒരു രഹസ്യമില്ലാന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് വലിയ സംഘർഷവും പ്രശ്നങ്ങളും രൂപപ്പെട്ടു വന്ന ഘട്ടങ്ങളിലൊക്കെ സർവകക്ഷി സമ്മേളനം നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഉഭയകക്ഷി സമ്മേളനം നടന്നിട്ടുണ്ട്. അതെല്ലാം നടന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലതുപോലെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി കേരളത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളതിലെടുത്തൊരു നിലപാട് 22-ാം പാർട്ടി കോൺഗ്രസിൻ്റെ തൃശ്ശൂർ സമ്മേളനത്തിൽ പാർട്ടിയുടെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ അന്നത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു. ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങോട്ട് കടന്നാക്രമം വന്നാലും അങ്ങോട്ടേക്ക് കടന്നാക്രമിക്കുക അല്ലെങ്കിൽ അതിനെ തന്നെ ചെറുക്കുക എന്നുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ആ നിലപാട് സ്വീകരിച്ചു. പൊതുവേ പിന്നെ ഇങ്ങോട്ടേക്ക് കടന്നാക്രമിക്കുക എന്നുള്ളത് അവർക്ക് അത്രത്തോളം തുടർച്ചയായി സാധിക്കാത്ത സാഹചര്യം വന്നു. എന്നിട്ടും ഞങ്ങളുടെ പാർട്ടി കേഡർമാരെ, പാർട്ടി സഖാക്കളെ ആർ എസ് എസും കോൺഗ്രസും കൊന്നിട്ടുണ്ട്. അതിൻ്റെ ധീരജിൻ്റെ നാട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒരു കൊല്ലമായിട്ട് അല്പം ദിവസം മാത്രമേ ആയിട്ടുള്ളൂ ധീരജിനെ കൊലപ്പെടുത്തിയിട്ട്. ഇടുക്കിയിൽ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന തളിപ്പറമ്പിലെ ചെറുപ്പക്കാരനായിരുന്നു. അത് കോൺഗ്രസും കൊന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ആർ എസ് എസും കൊന്നിട്ടുണ്ട് എന്നുള്ളത് കാര്യമാണ്. പക്ഷേ ഞങ്ങളെടുത്ത നിലപാട് അത്തരത്തിൽ അതേപോലെ തിരിച്ചടിക്കുക എന്നുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ കാര്യം. വർഗീയ നിലപാടിനോട് ഒരിക്കലും വിട്ടുവീഴ്ച സമീപനം CPIM സ്വീകരിച്ചിട്ടില്ല. അത് ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും, എന്നാൽ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയും ഒരേ തട്ടിലല്ല ഞങ്ങൾ കാണുന്നത്. എന്നാൽ ഭൂരിപക്ഷ വർഗീയതയെ ചൂണ്ടിക്കാണിച്ച് ന്യൂനപക്ഷ വർഗീയതയും, ന്യൂനപക്ഷ വർഗീയതയെ ചൂണ്ടിക്കാണിച്ച് ഭൂരിപക്ഷ വർഗീയതയും പരസ്പരം ശക്തിപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന നിലപാട് ഞങ്ങൾ അന്നേ സ്വീകരിച്ചതാണ്, ഇപ്പോഴും അത് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഉണ്ടായിരുന്നു, എപ്പോഴൊക്കെയാണോ വർഗീയത പ്രകടിപ്പിച്ചത് അന്നൊക്കെ ഞങ്ങളെതിരാണ്. അതുകൊണ്ട് അതിന് ഇന്ന ഇത്ര കൊല്ലതൊന്നും പറയേണ്ടിയില്ല.
എപ്പോഴൊക്കെയാണോ വർഗീയത പ്രകടിപ്പിച്ചത് അന്നൊക്കെ ഞങ്ങൾ അതിനെതിരാണ്. അത് ആർ എസ് എസിനും എതിരാണ്, ബി ജെ പിക്കും എതിരാണ്. അതിന് ഞങ്ങൾ ഞങ്ങൾക്ക് തർക്കമില്ല. സി പി എമ്മിനെതിരായി തില്ലങ്കേരി വിഷയം വെച്ചിട്ടൊരു കള്ള വാർത്ത കൊടുത്ത് സി പി എമ്മിനെ ഒറ്റപ്പെടുത്താമെന്നോട് നോക്കി അത് പൊളിഞ്ഞോന്ന് ഇപ്പോൾ വന്നപ്പോഴാണ് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുന്നത്. ഒരു സ്വർണ്ണക്കടത്തുകാരുമായിട്ട് സി പി എമ്മിൻ്റെ ആർക്കും ബന്ധമില്ല. ഒരു പരാതിയും സി പി എമ്മിൻ്റെ നേതാക്കളെ പറ്റിയിട്ട് ഉണ്ടായിട്ടില്ല. അല്ല, ഈ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പിന്തുണയില്ലെങ്കിൽ ഈ ഇന്ത്യയിൽ ഈ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുമോ? കേരളത്തിലുൾപ്പെടെ നടന്ന എല്ലാ കള്ളക്കടത്തിൻ്റെയും പിന്നിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് കൈയുണ്ട്. ആർക്കാ സംശയമില്ലാത്തത്? ആ സംശയം മുമ്പേ ഉന്നയിച്ചതല്ലേ? ആ സംശയം എല്ലാവരും ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ കുറേ കൂടി വാർത്ത കൃത്യമായിട്ട് അത് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത്രയേ കണ്ടുപോയോ അക്കാര്യം? ഇന്ത്യയിൽ സ്വർണ്ണക്കടത്ത് വ്യാപകമായിട്ട് നടക്കുന്നു കേരളത്തിലുൾപ്പെടെയെങ്കിൽ അതിൻ്റെ പിന്നിൽ ഭരണവർഗത്തിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ട് എന്നാണ് ഒന്നുകൂടി സമർത്ഥിക്കുന്നത്. ഹൈക്കോടതിയുടെ നിലപാടാണ് ഞങ്ങളുടെ നിലപാട്. രാഷ്ട്രീയ നേതാക്കന്മാർ ഒക്കെ പോയിട്ട് ഈ അമ്പലം വഹിക്കേണ്ട യാതൊരു കാര്യം. പ്രധാനമന്ത്രി വഹിക്കുന്നത് അതുകൊണ്ടാണ്, അതിനും ഞങ്ങളെതിരാണ്. പ്രധാനമന്ത്രിയാണല്ലോ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം നിർമ്മിക്കാനുള്ള ട്രസ്റ്റി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് രാമക്ഷേത്രമാണ്, അതിനും നിങ്ങൾ എതിരാവുമല്ലോ. ഞാൻ പൊതുവായിട്ട് ഞങ്ങൾ പൊതുവായിട്ട് എടുക്കുന്ന നിലപാട് ക്ഷേത്രത്തിൻ്റെ വിശ്വാസികളായിട്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ തന്നെ ക്ഷേത്രം ഭരിച്ചാൽ മതി എന്ന് തന്നെയാണ്. അതിൽ ആർ എസ് എസോ ബി ജെ പിയോ കോൺഗ്രസോ മാർക്സിസ്റ്റോ ഒന്നും തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഭരണരംഗത്തേക്ക് വരേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഡിവൈഫൈ ആയാലും തന്നെ ഒരു കള്ളക്കടത്തുകാരനും ഒരു ക്രിമിനൽ സംവിധാനത്തിനും ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം വീണ്ടും അത് അങ്ങനെ ജയരാജനും പി ജയരാജനും പറഞ്ഞതുകൊണ്ട് മാത്രം അവസാനിച്ചു നിങ്ങൾ ധരിക്കേണ്ടില്ല. അതിന് മുമ്പേ അവസാനിക്കുകയാണ്. രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഞങ്ങൾ വിശദീകരണം നടത്തുന്നു. അതിൻ്റെ വിഷമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കില്ലേ വിശദീകരണം? ഇനിയും വിശദീകരണം നടത്തും. ആവശ്യമുള്ള സ്ഥലത്തെല്ലാം ഞങ്ങൾ വിശദീകരണം നടത്തും, യോഗം നടത്തും. അതിൽ നിങ്ങൾ വേദനാവേണ്ട യാതൊരു കാര്യമില്ല. എപ്പോൾ വിശദീകരിക്കും? അതൊരാശയല്ലേ, നിങ്ങളുണ്ടാക്കുന്ന ഒരാശയല്ലേ ഇത്? ഈ വലതുപെട്ട ആശയം ഉൽപ്പാദിപ്പിക്കല്ലേ നിങ്ങളുടെ പണി? അതുകൊണ്ട് നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ആശയത്തിന് ഇടതുപക്ഷ സമീപനത്തിൻ്റെ ഭാഗമായിട്ട് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ കാലത്തും നിങ്ങളുടെ ഈ വലതുപക്ഷ ആശയം നിലനിൽക്കുമ്പോൾ നിങ്ങൾ ധരിക്കേണ്ട. വരികൾക്കിടയിൽ വായിക്കാനും കാണുന്നതിൻ്റെ അപ്പുറം കാണാനുമുള്ള ശേഷി കേരളത്തിലെ ജനങ്ങൾക്കുള്ളതുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നിലനിൽക്കാൻ സാധിക്കുന്നത്. അപ്പം നല്ല ധാരണയുള്ളവരാണ് ഞങ്ങൾ. നിങ്ങളെന്തുകൊണ്ടാണ് ഇങ്ങനെ പോലീസുകാർ ഇത്രയും ഭംഭിച്ച രീതിയിൽ ആളുകൾ മുഖ്യമന്ത്രി വരുമ്പോൾ അണിചേരുന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചല്ലോ. ഇന്നലെ കോടതി പോയപ്പോൾ നിങ്ങൾക്ക് കേട്ട് മനസ്സിലായില്ലേ സംഭവം? യൂത്ത് കോൺഗ്രസ്സുകാരനും കോടതി പോയി. എന്താ കോടതി പോയി പറയുന്നത്? ഞങ്ങളുടെ പ്രവർത്തകന്മാരെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിച്ചു എന്നാണ്. എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സമരം നിങ്ങളെ സമരം ജനകീയ സമരം മറ്റാണോ? ഒന്നോ രണ്ടോ ആളുകൾ ഓടുക, ഓടിയിട്ട് വണ്ടീൻ്റെ മുമ്പിൽ ചാടുക. ആ വണ്ടീൻ്റെ മുമ്പിൽ ചാടി മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പോലീസുകാർ മുഴുവൻ പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവം ഇതാണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ചാടി ചാവാൻ പോകുന്ന ഈ അവസ്ഥ മതിയാക്കുന്നത്, അന്ന് മുഖ്യമന്ത്രിക്കുള്ള സാധാരണ എസ്കോർട്ട് മാത്രമേ പോകൂ. പക്ഷേ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പോലീസുകാർ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ചാടാൻ പോയിട്ട് പറയുകയാണ് ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നു. കൊല്ലാൻ നോക്കുന്നു എന്ന് പറയാൻ സാധ്യതയുള്ളത് എന്ന് മനസ്സിലായിട്ടാണ് പോലീസ് വളരെ ശക്തിയായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ ഈ വാർത്ത മുഴുവൻ? രണ്ടെണ്ണം അങ്ങോട്ട് ഇങ്ങോട്ട് പുറപ്പെടുക, ഈ കരിങ്കൊടി എടുത്തിട്ട് ഇതിൻ്റെ വണ്ടിയിൽ കൂടി പോകുന്നുണ്ടാവും. ആ വരും വണ്ടിക്ക് മുമ്പ് ചാടുക. അപ്പോൾ പോലീസുകാർ ഇവരെ പിടിക്കാതിരിക്കാൻ പറ്റുമോ? ഇവരെ പിടിച്ചില്ല ചാടിപ്പോയിട്ടുണ്ടോ? ഇപ്പോൾ ഞങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നാണ് കേസ്. അപ്പോൾ ഇത് മുട്ടിപ്പോയിട്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും സ്ഥിതി? അതിന് അത് ഒഴിവാക്കി ഇത്രയും ദിവസം എന്നുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ്റിന് പോലീസിന് നല്ല പുച്ചുണ്ട് കിട്ടുന്നത്. ഈ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, രണ്ടേ രണ്ട് മുദ്രാവാക്യമാണ്. ഒന്ന്, ഈ ഗവൺമെൻറ്റിനെ നിലനിർത്തണോ? മറ്റൊന്ന്, ഈ ഗവൺമെൻറ്റിനെ കീഴടക്കണോ? ഈ രണ്ട് കാര്യമാണ് ഉള്ളത്. കീഴടക്കാൻ അനുവദിക്കാതെ ഗവൺമെൻറ് തുടരണമെന്നാണ് ഞങ്ങൾ ആലോചന. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 40,000 കോടി രൂപയുടെ കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ ആനുകൂല്യം കൊണ്ടാട്ട് പോലെ ഓശാരൊന്നുമല്ല, അത് തരുന്നില്ല. ആളോഹരി വരുമാനത്തിൻ്റെ ഭാഗമായി 3.9% ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ് 10th പഞ്ചവത്സര പദ്ധതി വരെ. ഇപ്പോൾ 1.9% കിട്ടുന്നു. 10,000 കണക്കിന് കോടിയാണ് ഇവിടെ കുറയുന്നത്. ആ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ വേറെ എന്താ വഴി? നമുക്കാണെങ്കിൽ ജി എസ് സിയുടെ ഭാഗമായിട്ട് ഫെഡറൽ സംവിധാനത്തിൻ്റെ മാറ്റം വന്ന പരിതസ്ഥിതിയിൽ നമുക്കൊന്നും ചെയ്യാൻ വേറെ വഴിയില്ല. ആകെയുള്ള ഒരു സെസ് ചുമത്താൻ പറ്റുന്നത് ഈ ഇന്ധനത്തിൽ ഉൾപ്പെടികളിലാണ്. 106 രൂപയെ ആകുന്നവരെ നിങ്ങൾക്ക് യാതൊരു പ്രയാസം ഉണ്ടായില്ല, ഉണ്ടായോ? ഏഷ്യാനെറ്റിന് 1 ലിറ്ററിന് 106 രൂപ കേൾക്ക്, 106 രൂപ ആകുന്നത് വരെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടായോ? ഒരു പ്രശ്നമുണ്ടായില്ല. 106 രൂപയല്ലേ, വലിയ കുഴപ്പമില്ല. പിന്നെ 2 രൂപയാ സെസ്, അത് 2 രൂപയ, അത് ഭയങ്കര രൂപയാണ്. 106നേക്കാളും വലുതാണ് ഈ 20 രൂപയാണ് ഇവിടെ നിന്ന് ഈ കേരളത്തിൽ നിന്ന് നിങ്ങളിപ്പോൾ ചെസ്സായി സെസ്സായിട്ട് കൊണ്ടുപോകുന്നത്. 7,500 കോടി രൂപയാണ്.
കേന്ദ്ര ഗവൺമെൻറ് 7500 കോടി റുപ്യ ഒരു നയാ പൈസ കേരള ഗവൺമെൻറ് നൽകാതെ സെസ്സായിട്ട് ഒരു കൊല്ലം എടുത്ത് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല വികാരമുണ്ടോ? വല്ല എതിർപ്പുമുണ്ടോ? നിങ്ങൾക്ക് എന്താ എതിർപ്പില്ലാതെ? അപ്പോൾ 2 കോടി ആകെ മാതൃഭൂമിയെ മനോരമേന പറഞ്ഞ് 2300 കോടി റുപ്യയാണ് കിട്ടിയതെന്നാണ്. എല്ലാം കൂടി ഇവിടെ എല്ലാ സെസ്സും അതുപോലെ തന്നെ എല്ലാം കൂടി ചേർന്നിട്ട് ഒരു 2300 കോടി റുപ്യയാണ് ഇവിടെ കിട്ടുക. 7500 കോടി റുപ്യയാണ് ഈ സെസ്സിൻ്റെ ഭാഗമായിട്ട് മാത്രം പെട്രോളിയം ഉൽപ്പന്നത്തിൻ്റെ ഭാഗമായി ഇവിടുന്ന് കടത്തി കൊണ്ടുപോകുന്നത് കേന്ദ്ര ഗവൺമെൻറ്. മറ്റേ ജി എസ് ടിൻ്റെ പറയും. അപ്പോൾ ഞങ്ങൾക്കത് പറഞ്ഞു നിൽക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അതിലെ ആളുകൾ നിങ്ങളുടെ തന്നെ ചോദിച്ചത് ചോദിച്ചല്ലോ, നീ 106 രൂപ വരെ എവിടെയാണ് പോയതെന്ന്? 106 രൂപ വരെ നിങ്ങൾ എവിടെയാണ് പോയതെന്ന് ചോദിച്ചില്ലേ? ആ ചോദ്യം തന്നെയാണ് പ്രസക്തമായ ചോദ്യം. ഞാൻ ഈ ജാഥയിൽ ഉടനീളം ചോദിക്കുന്ന ചോദ്യം അത് തന്നെയാണ്. അദാനിക്ക് വേണ്ടി അംബാനിക്ക് വേണ്ടിയിട്ടാണ് ഈ 100 കോടി മുഴുവൻ ഈ കേരള ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സമൂഹത്ത് മുഴുവൻ കടത്തി പോകുന്നത്. എന്നിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയായിട്ട് അദാനിയെ മാറ്റിയിരിക്കുകയാണ്, അംബാനിയെ മാറ്റിയിരിക്കുകയാണ്. അല്ലാണ്ട് കക്കൂസ് ഉണ്ടാക്കലല്ല. ഞങ്ങളിവിടെ 1600 രൂപ പ്രകാരം 60 ലക്ഷം ആളുകൾക്ക് കൃത്യമായിട്ട് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുക. അതിനാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പട്ടികജാതിക്കാരനും പട്ടികവർഗ്ഗക്കാരനും പിന്നോക്കക്കാരനും ഉൾപ്പെടെയുള്ള പാവപ്പെട്ട മനുഷ്യൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പണം മുഴുവൻ. അതുകൊണ്ട് നിങ്ങൾ പറയുന്ന പോലെ ഈ പറയുന്ന ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഇങ്ങോട്ട് ചോദിച്ചാൽ ശരിയാവില്ല കേട്ടോ. കക്കൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും വലിയ പൈസ സെസ് വാങ്ങിയത്. 20 രൂപ ഒറ്റ ലിറ്ററിൻ്റെ മേലെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മുഴുവൻ. പല രായമുണ്ട്, പല അധ്യാപകർക്ക് ശമ്പളം കൊടുക്കേണ്ട പിന്നെ അല്ല അത് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കേണ്ടതാണോ? എന്നിട്ട് വേണം ട്രഷറി പൂട്ടി എന്ന് പറഞ്ഞിട്ട് നടക്കാൻ. ഓരോ മുദ്രാവാക്യം ഉണ്ടാക്കാൻ നോക്കുകയാണ്, ട്രഷറി പൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ആ നമുക്ക് അടക്കണമൊന്നുമില്ല. കേരളത്തിൽ 3% കുറവാണ് ഒരിക്കും 3% കടം കുറവാണ് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമുള്ളത്. 3% അനടി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കട സംവിധാനത്തിൽ നിന്ന് 3% കുറവായിട്ടാണ് ഇപ്പോൾ കേരളമുള്ളത്. ഞങ്ങൾക്ക് ഇഷ്ടമൊന്നുമല്ല. ഞങ്ങൾ ഒരു കാര്യം കൂടി പറഞ്ഞോളാം, ഞങ്ങൾക്ക് ഈ വില വർധനവ് ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു സെസ്സിനോടും യോജിപ്പുള്ളവരല്ല. ഈ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഭരണകൂടത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് അകത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് വേറെ വഴിയില്ല. ഗവൺമെൻറ്റിൻ്റെ മുമ്പോട്ടേക്കുള്ള യാത്രക്ക് അനിവാര്യമാണ് ഇത്. ഈ അനിവാര്യതയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സെസ് വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ ചെയ്യുന്ന പോലെ അംബാനിക്ക് വേണ്ടി അദാനിക്ക് വേണ്ടിയും കോടാനുകൂടി ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി അവരെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായത്തിനല്ല. അത്ര കൂടി 11.5 ലക്ഷം എഴുതിത്തള്ളി 8.5 ലക്ഷം എഴുതിത്തള്ളാൻ പോവാണ്. 20 ലക്ഷം ഇന്ത്യയിലെ കോപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട് ഈ ഗവൺമെൻറ് നൽകിയത്. അതിന് പുറമെ ഈ രാജ്യത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനം മുഴുവൻ അവർക്ക് തീരെഴുതി കൊടുത്തു, ഒറ്റ പൈസ ഇല്ലാതെ, ഒരു പൈസ ചെലവില്ലാതെ. സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെ ആവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും. അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്? ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ സേവനത്തിന്റെ 7 പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.